ഹലോ ഗൈസ്, എൻ്റെ പേര് Vinaymohan. ഞാൻ ഇന്ന് നിങ്ങളൊരു പുതിയ പ്രോഡക്റ്റ് പരിചയപ്പെടുത്താനാണ് കൊണ്ടുവന്നത്. ഇത് K8 എന്ന് പറഞ്ഞ കമ്പനിയുടെ വയർലെസ് മൈക്കാണ്. ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇതിന് 20 മീറ്റർ വരെ ഇതിന് വയർലെസ് കണക്റ്റിവിറ്റിങ്, അതായത് വിത്ത് നോയ്സ് ക്യാൻസലേഷൻ ആണ്. കണക്റ്റിംഗ് ഇതുണ്ട്, കപ്പാസിറ്റി ഉണ്ട്. പിന്നെ ഇതിന് വരുന്നത് വെച്ചാൽ 3000 രൂപയാണ് ഫ്ലിപ്കാർട്ടിൽ MRP വരുന്നത്. പക്ഷേ നമുക്കിത് 483 രൂപയ്ക്ക് പ്രോഡക്റ്റ് കിട്ടും. കേട്ടാ, ഒന്ന് തുറന്നു കുഴപ്പമില്ല. അപ്പോൾ ഇതാണ് പ്രൊഡക്റ്റ്, കാണിച്ചു തരാം. ഇതിൻ്റെ യൂസേജ് എങ്ങനെയാണെന്ന് വെച്ചാൽ, ഇതിൻ്റെ കൂടെ നമുക്ക് ലഭിക്കുന്നത് ഒരു മൈക്ക് കിട്ടുന്നുണ്ട്, ഒരു ചെറിയൊരു മൈക്ക് കിട്ടുന്നുണ്ട്. ഇത് നമുക്ക് ജസ്റ്റ് ഇവിടെ ഇങ്ങനെ ഓണാക്കിയാൽ മതി. സ്വിച്ച് കാണുന്നുണ്ടോ? ഈ സ്വിച്ചിൽ ഇവിടെ ഈ സ്വിച്ചിൽ നമുക്കിത് ഓണാക്കിയാൽ മതി. അപ്പോൾ ഇങ്ങനെ നമുക്കിപ്പോൾ ഇത് കണക്റ്റ് ആകും. നമുക്കിത് ഇവിടെ ഒരു പച്ച ലൈറ്റ് തെളിയും ഓണായി കഴിഞ്ഞാൽ. ഇപ്പോൾ പച്ച ലൈറ്റ് തെളിഞ്ഞില്ല, അതിൻ്റെ അടുത്ത് ഓണായിട്ടില്ലെന്നാണ്. ഇവിടെ പച്ച ലൈറ്റ് തെളിയും. ഓക്കെ, ഇപ്പോൾ പച്ച ലൈറ്റ് തെളിഞ്ഞായിരുന്നു. ഓക്കെ, ഇപ്പോൾ പച്ച ലൈറ്റ് തെളിഞ്ഞിരിക്കുകയാണ്. ഇത് നമുക്ക് ഷട്ടിൽ കൊളുത്താം, ഷട്ടിൽ കണക്ട് ചെയ്യാം, ഷട്ടിൽ നമുക്ക് ക്ലിപ്പ് ചെയ്യാം. പിന്നെ നമുക്ക് ഇതിൻ്റെ കൂടെ തന്നെ ഒരു OTG കണക്ടറാണ്, OTG കണക്ടർ. അതിനുശേഷം C-ടൈപ്പും ഐഫോണിൻ്റെ ടൈപ്പ് ചാർജറും ഇതിൻ്റെ കൂടെ വരുന്നുണ്ട്. C-ടൈപ്പ് ചാർജർ, ഐഫോൺ ടൈപ്പ് ചാർജറും. ഇത് നമുക്ക് OTGയിൽ കണക്ട് ചെയ്ത് ഒന്ന് കൊടുത്ത് നോക്കാം. ഇതിൻ്റെ ഇപ്പോൾ കേൾക്കുന്ന സൗണ്ടും ഇത് കണക്ട് ചെയ്തതിന് ശേഷമുള്ള സൗണ്ടും എങ്ങനെ വ്യത്യാസം നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഹലോ, ഇപ്പോൾ കേൾക്കുന്ന സൗണ്ട് നമുക്ക് OTG നമ്മൾ ലഭിച്ചതിന് പ്ലഗ് ചെയ്തതിന് ശേഷമുള്ള സൗണ്ടാണ് ഇപ്പോൾ നിങ്ങൾ കേൾക്കുന്നത്. അപ്പോൾ ഇത് മറ്റേതിനെ അപേക്ഷിച്ച് കുറച്ചുകൂടെ ക്ലാരിറ്റിയും കുറച്ചുകൂടെ നോയ്സ് ക്യാൻസലേഷനും ഉണ്ടാകും. ഇതിൻ്റെ ബെനിഫിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പിന്നെ ഇതിന് വേറൊരു ഡ്രോബാക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമുക്ക് ഇതിന് സ്പെഷ്യൽ വാറൻറ്റിയോ കാര്യങ്ങളോ ഒന്നും വരുന്നില്ല. 15 ദിവസത്തേക്ക് റീഫണ്ട് അല്ലെങ്കിൽ റീപ്ലേസ്മെൻ്റ് ആണ്. അത് ഫ്ലിപ്കാർട്ട് തരുന്ന ഓഫറാണ്. ഇതാണ് ഇതിൻ്റെ കൂടെ ലഭിക്കുന്നത്. അല്ലാതെ സ്പെഷ്യലായിട്ട് ഇതിന് സ്പെഷ്യൽ വാറൻറ്റിയും കാര്യങ്ങളൊന്നുമില്ല. ഇതിന് 3000 MRP വരുന്ന ഈ പ്രോഡക്റ്റിന് ഫ്ലിപ്കാർട്ടിൽ നിങ്ങൾക്ക് 483 രൂപയ്ക്ക് ലഭിക്കുന്നതായിരിക്കും.